ഇപ്പോൾ സുഖമല്ലേ? ഇന്ന് ഞാൻ ഓലനാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഞാൻ ഇന്നലെ തന്നെ വൻപയർ കുതിരാനായി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അതുപോലെ തന്നെ കുമ്പളങ്ങ തോല് കളഞ്ഞ് വൃത്തിയാക്കി ചെറുതായി നീളത്തിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്, ഇതിന് ഇനി എന്തൊക്കെയാണ് ആവശ്യമെന്ന് നമുക്ക് നോക്കാം. വൻപയർ 100 ഗ്രാം, കുമ്പളങ്ങ 200 ഗ്രാം, തേങ്ങാപ്പാൽ 2 കപ്പ്, പച്ചമുളക് 4-5, കറിവേപ്പില ആവശ്യത്തിന്, ഉപ്പ് ആവശ്യത്തിന്, എണ്ണ 1 ടീസ്പൂൺ, വെള്ളം ആവശ്യത്തിന്. ആദ്യം നമുക്ക് ഈ കുക്കറിലേക്ക് കുതിർന്ന വൻപയർ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഇപ്പം നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം അധികം ആവരുത് കേട്ടോ. കുക്കർ നന്നായിട്ട് അടച്ച് വെച്ച് വേവിക്കാൻ വയ്ക്കുമ്പോൾ കുക്കറിൽ നിന്ന് ആവി വരുമ്പോൾ നമ്മൾ വെയിറ്റ് ഇട്ട് കൊടുക്കണം. തീ കുറച്ച് വയ്ക്കേണ്ട കാര്യമില്ല. വെയിറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം 4 വിസിൽ, അതായത് ഒരു 5 മിനിറ്റ് ആകുമ്പോഴേക്കും പയർ പാകത്തിന് വെന്തിട്ടുണ്ടാകും. ഇപ്പോൾ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. പയർ പാകത്തിന് വെന്തിട്ടുണ്ട്. പയർ വല്ലാതെ അങ്ങ് വെന്ത് പോകരുത്. ഇപ്പം നമുക്കിതിലേക്ക് കുമ്പളങ്ങ അരിഞ്ഞതും പച്ചമുളകും കറിവേപ്പിലയും കൂടെ തന്നെ അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ആദ്യം പയർ വേവിക്കാൻ വെച്ചപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിരുന്നു. അപ്പോൾ അതിൻ്റെ അളവൊന്ന് നോക്കിയിട്ട് ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് കുറച്ച് നേരത്തേക്ക് ഒന്ന് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കണം. വെയിറ്റ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്കിതിലേക്ക് 2 പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ 1-5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. കുമ്പളങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഉപ്പിൻ്റെ ടേസ്റ്റ് കറിയിൽ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒരല്പം ചേർത്ത് കൊടുക്കാം. ഇപ്പം നമുക്ക് 1/2 പാൽ ചേർത്ത് കൊടുക്കാം. 1/2 പാൽ ചേർത്തതിന് ശേഷം തിളപ്പിക്കാൻ പാടില്ല കേട്ടോ. ഒന്ന് ചൂടാക്കി എടുക്കുകയും ചെയ്യാൻ പാടില്ല. ഇപ്പം നമുക്ക് 1 സ്പൂൺ എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഓലൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്നും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.